ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്നൊരു ഫുഡിൻ്റെ വീഡിയോ ആണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ എന്താ ഫുഡ് എന്ന് വെച്ചാൽ നമ്മൾ ചക്കയപ്പം പൊരിച്ചതാണ്. അപ്പോൾ ഇത് ആലപ്പുഴയിലെ ചില കടകളിൽ മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മളിതെങ്ങനെ ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അതിനു മുമ്പ് എല്ലാ കൂട്ടുകാരെയും അശ്വാസ് ടിപ്സ് ആൻഡ് ട്രിക്സിൻ്റെ ഒരു പുതിയ വീഡിയോയുടെ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ആവശ്യമായ കാര്യങ്ങളൊക്കെ എന്തൊക്കെയെന്ന് പറഞ്ഞുതരാം. അതിന് നമുക്ക് ചക്ക വേണം. ചക്ക എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ചക്കക്കുരു കളയാതെ തന്നെയാണ് നമ്മൾ ഫുൾ ചക്കയോടെ എടുക്കുവാണ്. അപ്പോൾ ഇതുണ്ടാക്കേണ്ട വിധം മുഴുവനും ഞങ്ങൾ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എങ്ങനെ ചേരുവകൾ ചേർക്കേണ്ടതെന്ന് കൊടുത്തിട്ടുണ്ട്. അതിന് നമ്മളതിനകത്ത് ചേരുവകൾ ചേർക്കുകയെന്ന് വെച്ചാൽ ആദ്യം ഉപ്പിടുന്നുണ്ട്, അതിനുശേഷം നമ്മൾ മഞ്ഞൾ, അതിനുശേഷം എള്ള്, അതിന് പഞ്ചസാര, ഇതെല്ലാം പാകത്തിന് ചേർക്കുക. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിക്കുക. ഇതിനുശേഷം നമുക്ക് മൈദയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മൈദയും അതുപോലെ തന്നെ റവയും ഇതിനോട് മിക്സ് ചെയ്യാനാണ്. അപ്പോൾ ഇതെങ്ങനെ ചേർക്കേണ്ടതുള്ള ചേരുവ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് അളവ് നമ്മൾ പറഞ്ഞുതരാം. അതിനുശേഷം നമ്മളിതെല്ലാം മിക്സ് ചെയ്യുക. വളരെ എളുപ്പം തന്നെ നമുക്ക് ചെയ്യാവുന്ന ചെറിയ നല്ല ഡിഷാണ്. അപ്പോൾ ചക്കക്കുരു കളയല്, ചക്കക്കുരു ഉൾപ്പെടെയാണ് ഇത് ശരിയാക്കുന്നത്. അപ്പോൾ എണ്ണ ഇത് മുങ്ങിക്കിടക്കാൻ ആവശ്യത്തിന് എണ്ണ വേണം. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുള്ള ഒരു വിഭവം തന്നെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾ കഴിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയത്തുള്ളൂ. അപ്പോൾ ഇതായും തന്നെ നമ്മൾ ചക്കച്ചോള ഇട്ട് ഇത് മിക്സ് ചെയ്യുക. അതുപോലെ തന്നെ സോഡാപ്പൊടിയും അതുപോലെ തന്നെ നമ്മൾ ഈസ്റ്റും ഇട്ട് 1 മണിക്കൂർ വെച്ച ശേഷം മാത്രമായിരിക്കണം ഈ ചക്ക നമ്മൾ അതിലോട്ട് ഇടാൻ പാടുള്ളൂ. നല്ല പൊങ്ങി നല്ല സോഫ്റ്റായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നല്ലോണം വീർത്ത് നല്ല ടേസ്റ്റും ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ടേസ്റ്റിന് വേണമെങ്കിൽ ഏലക്ക അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ ചേർക്കാവുന്നതാണ്. എസൻസ് വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. നമ്മൾ മഞ്ഞൾ ചേർത്തുള്ളൂ. ഇതിനുശേഷം നമ്മൾ ഓരോന്നും നമുക്കെടുത്ത് വറുക്കുവാണ്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് അറിയാമെന്ന് വെച്ചാൽ നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചാൽ മാത്രമേ എനിക്ക് അറിയത്തുള്ളൂ. നല്ല ടേസ്റ്റാണ് കഴിക്കാനും. ചക്കക്കുരു ഉള്ളിൽ വെച്ചുകൊണ്ട് കഴിക്കുമ്പോഴും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുണ്ടാക്കി ട്രൈ ചെയ്തിട്ട് എല്ലാവരും വീഡിയോ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ വീഡിയോ മുന്നോട്ട് കാണുക. ലെറ്റ്സ് എൻജോയ് ദിസ് വീഡിയോ.